സെറന്റെ ട്രിപ്പിൾ ബ്ലാക്ക് ഷോളിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ട്രിപ്പിൾ ബ്ലാക്കിൽ ജേഴ്സി 2 ഐറ്റം ഉണ്ട്. ജേഴ്സിയും ഷിഫോണും 2 ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിൽ വരും കേട്ടോ. ഇത് സെറന്റെ ലെക്സ് പ്രീമിയം ജേഴ്സി ഹിജാബാണ്. 2.25 മീറ്റർ ലെങ്ത് ഉണ്ട്, 78 സെന്റിമീറ്റർ വീതിയുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റായ നല്ല ഒരു ഷോളാണ്. നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. അതും ട്രിപ്പിൾ ബ്ലാക്ക് ആണ്, നോർമൽ ബ്ലാക്ക് അല്ല. ലെക്സ് പ്രീമിയത്തിലുള്ള ട്രിപ്പിൾ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന് പാക്കിംഗ് ഒക്കെ കണ്ടില്ല. പാക്കിംഗ് ആണ് ഫസ്റ്റ് കാണിച്ചത്. ഇതാണ് ലെക്സ് പ്രീമിയം ജേഴ്സി ഹിജാബ്. 2.25 മീറ്റർ ലെങ്ത്, 78 വിടുത്തുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. പർദ്ദയ്ക്കും ചുരിദാർക്കും ഒക്കെ ചുറ്റിയിട്ടാൽ നല്ല ലെങ്ത് കിട്ടുന്ന ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വെടുത്തും ഉണ്ട്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. 2.25 മീറ്റർ ലെങ്ത് ഉള്ള ട്രിപ്പിൾ ബ്ലാക്ക് പ്രീമിയം ജേഴ്സി കേട്ടോ. ഇത് 2.10 ലെങ്ത് വരുന്ന സെറന്റെ ട്രിപ്പിൾ ബ്ലാക്ക്. നോർമൽ ബ്ലാക്ക് അല്ല, ഇതും ട്രിപ്പിൾ ബ്ലാക്ക് ആണ് വരുന്നത്. 2.10 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇത്രയും വെടുത്ത് വരുന്നുണ്ട്. 2.10 ലെങ്ത് ഉള്ള 2.10 ആണ് ലെങ്ത് വരുന്നത്. അതും ട്രിപ്പിൾ ബ്ലാക്ക് ആണ്. ഇതിന്റെ മേലൊരു ബ്ലാക്ക് ഇനി ഇല്ല. നിങ്ങൾ പർദ്ദയ്ക്കൊക്കെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് പർദ്ദയ്ക്കൊക്കെ ബ്ലാക്ക് ഷാൾ ഉപയോഗിക്കുന്ന ആളുകളില്ലേ, അവർക്കൊക്കെ വേണമെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. കാരണം അത്രയും നല്ല ബ്ലാക്ക് ആണ് വരുന്നത്. യൂണിഫോമുകൾക്ക് അങ്ങനെ സ്ഥിരമായിട്ട് ബ്ലാക്ക് ഷാൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, വാങ്ങിക്കോളി. അതുപോലെ നമ്മളെ സെറന്റെ ഷിഫോണാണ് ഇത് കേട്ടോ. ഷിഫോണാണ്. 2.10 ലെങ്ത് ഉണ്ട്, 75 വെടുത്തുള്ള നല്ലൊരു സോഫ്റ്റ് ആയ ഐറ്റം ഷിഫോണാണ്. ഷിഫോണും അതും ട്രിപ്പിൾ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് ഷാള്, നല്ല ബ്ലാക്ക് ഷാളൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നെടുത്തോളൂ കേട്ടോ. നമുക്ക് പർദ്ദയ്ക്കും ചുരിദാർക്കൊക്കെ പറ്റും. സ്ഥിരമായിട്ട് പർദ്ദയ്ക്ക് കറുത്ത ഷാളുകൾ മാത്രം ഉപയോഗിക്കുന്ന ആളുകളില്ലേ, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി. നല്ല ബ്ലാക്കാണ് വരുന്നത്, അതും ട്രിപ്പിൾ ബ്ലാക്കിലാണ്. അപ്പോൾ ഷോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് നേരെ വാട്സപ്പിൽ പോയി കേട്ടോ.